ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ രാവിലെ ഞാൻ കാപ്പിപൊടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഇഡ്ഡലി ആട്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ശരിക്കും പൊങ്ങുമോ എന്നുള്ളൊരു കൺഫ്യൂഷനും ഉണ്ട്. എന്നാലും നന്നായിട്ട് പാക്കൊക്കെ ചെയ്ത് സാധാരണ ഞാൻ ചെയ്യുന്ന പോലെ പ്ലാസ്റ്റിക് കവറിനകത്തൊക്കെ ആക്കി ആട്ടം ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം ഇന്നെനിക്ക് കുറച്ച് തിരക്കുണ്ട്. എനിക്ക് കുറച്ച് കേക്കും കപ്പ് കേക്കും ഒക്കെ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലുമാണ് അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇന്ന് രാവിലെ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. ഇന്നലെ ചപ്പാത്തി ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്. അപ്പോൾ മോന് ടിഫിൻ അത് നെയ്യ് തൂത്ത് കൊടുത്തു വിട്ടാൽ മതി. പിന്നെ കറിയും ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ എളുപ്പത്തിന് വേണ്ടി ഇഡലിയും സാമ്പാറും ആകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ അരച്ച് വെച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് പ്ലാസ്റ്റിക് കവറൊക്കെ ചെയ്ത് പാക്ക് ചെയ്താട്ടോ വെച്ചിരുന്നത്. ഇവിടെ തണുപ്പ് സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ അരി ഉഴുന്ന് വിട്ടപ്പോൾ കുറച്ച് ഉലുവയും കൂടെ കുറച്ച് കൂടുതൽ ചേർത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് ഞാൻ ഇനിയിപ്പോൾ ഇഡലി തട്ടിലോട്ട് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇഡലി നമ്മളിതുപോലെ വേകാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി സാമ്പാറിൻ്റെ കഷ്ണം നോക്കാമെന്ന് കരുതി. കാരണം ഇത് വേകുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പാറൊക്കെ അരിഞ്ഞ് കുക്കറിനകത്ത് വെച്ചാൽ മതിയല്ലോ. അതും പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇഡലി അടുപ്പിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സാമ്പാർ കുറച്ചധികം വെക്കുവാണെങ്കിൽ നമുക്ക് രാവിലത്തേക്കും എടുക്കാം, ഉച്ചക്കത്തേക്കും കറിയാകുമല്ലോ. അപ്പോൾ ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം പിന്നെ പ്രത്യേകിച്ച് ഉച്ചക്കത്തേക്ക് കറിയൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്താ പറയണേ, നമുക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കുക്കിങ്ങും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുക, അത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ കൊടുക്കുക. വീട്ടിലുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ഗസ്റ്റ് വന്നാലും എനിക്ക് അവർക്ക് ഒരുപാട് വെറൈറ്റി ആയിരിക്കുന്ന ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്കിൻ്റെയൊക്കെ ഓർഡർ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ വലിയ ഹോം ബേക്കറോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ തന്നെ. ഇതിപ്പോൾ സ്കൂളിൽ കുട്ടികൾ സ്പോർട്സ് ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ കുറച്ച് ഐറ്റംസ് എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള ഒരു എന്താ പറയണേ, ചിലപ്പം ഇങ്ങനെയൊക്കെയാണല്ലോ ചെറിയ ചെറിയ രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ എനിക്കിങ്ങനെ കിട്ടുന്നതിൽ. പിന്നെ ഞാൻ ദേ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിയാം കേട്ടോ. അത്യാവശ്യം എൻ്റെ കയ്യിലുള്ള ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ, കിഴങ്ങ്, വഴുതന, തക്കാളി ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് ഞാനിപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് ഒരു തോരന് വേണ്ടിയിട്ട് നല്ല പച്ച കളറുള്ള കുഞ്ഞു പാവയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാവയ്ക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വൈറ്റ് കളറിലുള്ള വലിയ പാവയ്ക്ക ഉണ്ടല്ലോ, അതിവിടെ കിട്ടില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ചെറിയ രീതിയിലുള്ള പാവയ്ക്കാണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല കയ്പ്പുണ്ട്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. പാവയ്ക്ക തോരൻ വെക്കുന്നതും മെഴുക്കുവരട്ടി വെക്കുന്നതും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്ക് പാവയ്ക്ക തോരനും കൂടെ വെക്കാമെന്ന് കരുതി. സാമ്പാർ ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ എളുപ്പത്തിൽ നമ്മുടെ പണി തീരും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ കറിയും തീരും. പിന്നെ ബാക്കി ചോറും കാര്യങ്ങളൊക്കെ ഉച്ചയാകുമ്പോഴത്തേക്കും ബീനെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. കാരണം തണുപ്പായതുകൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, നന്നായിട്ട് തണുത്ത് പോവുകയും ചെയ്യും. നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 2:30 ഒക്കെ കഴിയൂ കേട്ടോ. കാരണം മോനും വരുമ്പോഴത്തേക്കും ഞാൻ 2:30 ആകും. പിന്നെ നമ്മളും സ്കൂളിൽ നിന്ന് ഫ്രീ ആകുമ്പോഴത്തേക്കും ആ സമയമൊക്കെ ആവും. അപ്പോൾ ആ ഒരു സമയമൊക്കെയാകുമ്പോഴത്തേക്കും ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മോനെ പെടലി ഫസ്റ്റ് ട്രിപ്പ് ആകുമ്പോൾ തന്നെ മോന് കൊടുക്കും. പിന്നെ അവന് കൊണ്ടുപോകാനുള്ള ചപ്പാത്തി ഓൾറെഡി ഇരിപ്പുള്ളതുകൊണ്ട് നമ്മളത് ചൂടാക്കി എടുത്താൽ മാത്രം മതി. പിന്നെ ഇത് ഇത്രയും ചെറിയ പാവയ്ക്കായിട്ടോ നമുക്കിവിടെ കിട്ടുന്നത്. കുറച്ചും കൂടെ വലുത് കിട്ടും ചില സമയത്ത് ഈ ഒരു രീതിയിൽ. ഇത് ശരിക്കും തനി നാടൻ പാവയ്ക്കായിട്ടോ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും ഇതിന്. പിന്നെ എത്ര തിരക്കാണെങ്കിലും നമ്മളെ വീട്ടമ്മമാർ നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ ഒരു ഓർഡറായിട്ട് തന്നെ ചെയ്ത് വെക്കാനായിട്ട് എല്ലാവർക്കും, സാധാരണ എല്ലാ വീട്ടമ്മമാർക്കും രാവിലെ തന്നെ നല്ല തിരക്കായിരിക്കും കേട്ടോ. എത്ര തിരക്കാണെങ്കിലും അവരവരുടെ ആ ഒരു കാര്യങ്ങളെല്ലാം ഓർഡറായിട്ട് തന്നെ ചെയ്ത് എല്ലാം ഒരു എന്താ പറയണേ അറേഞ്ച് ചെയ്ത് എല്ലാം തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഒരു നമുക്ക് തന്നെ മനസ്സിനൊരു സംതൃപ്തി വരുന്നത്. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജോലികൾ കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊരു സംതൃപ്തി വരും. എൻ്റെ കാര്യം എങ്ങനെയാണ് കേട്ടോ, ഞാൻ തലേദിവസം കിടക്കുന്ന സമയത്ത് തന്നെ നമ്മളിങ്ങനെ ആലോചിച്ച് വെക്കും, നാളെ എന്തൊക്കെ ചെയ്യണം, രാവിലെ എന്തൊക്കെ ഉണ്ടാക്കണം, ഉച്ചക്കത്തേക്കുള്ള കറി എന്തായിരിക്കണം. അപ്പോൾ ആ ഒരു പ്ലാനിങ് നമ്മുടെ മനസ്സിലുണ്ടാകും. അത് ആ പ്ലാനിങ് അനുസരിച്ച് നമ്മൾ രാവിലെ എഴുന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് എല്ലാം ചെയ്യാൻ പറ്റിയെങ്കിലുണ്ടല്ലോ, ശരിക്കും മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നമ്മുടെ ഒരു ജോലിയും ബാക്കി വെക്കാതെ നമുക്കത് ഓർഡറായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ആർക്കും എന്താ പറയണേ ജോലി പിന്നീട് എക്സ്ട്രാ കിടക്കുന്നു എന്നുള്ള ആ ഒരു ടെൻഷൻ നമുക്ക് ഉണ്ടാകത്തില്ല. പിന്നെ
നമ്മളെല്ലാവരും ചെറിയ ചെറിയ ടിപ്സും ട്രിക്സും ഒക്കെ ഉപയോഗിച്ചാണ് കിച്ചണിൽ നമ്മൾ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തു, അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, കുറച്ച് കായം, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് കടുക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നീണ്ട സാമ്പാറൊന്നുമല്ല, ഒരു തിക്ക സാമ്പാറായിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ സാമ്പാറിൻ്റെ പരിപാടിയും കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ മോനുള്ള ചപ്പാത്തി ഗീതൂത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറും കൊടുത്തു. ഇതിപ്പോൾ ടിഫിന് കൊണ്ടുപോകാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ കുറച്ചധികം സബ്ജിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ചായയും കോഫിയും എല്ലാം എടുത്തിട്ട് പിന്നെ രാവിലെ തിടക്ക് കൂട്ടിയുള്ള പരിപാടിയാട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാവിലത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇന്ന് ഉണ്ടാക്കുന്ന കേക്കും ഐറ്റംസും കാര്യങ്ങളെല്ലാം നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ എന്താ പറയണത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതിന് മുമ്പ് പാവയ്ക്കയും കൂടെ ഒന്ന് തോരൻ വെച്ചിട്ട് അത് അടുപ്പിലാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. കാരണം ഞാൻ രാവിലെ തന്നെ റെഡിയായിട്ട് പോയി, ഇപ്പോൾ കഴിക്കുന്നില്ല പിന്നെ മതി എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ മോൻ കഴിച്ചു കഴിഞ്ഞു, അവനും റെഡിയായിട്ട് പോയിട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഇതുങ്ങടെ അടുപ്പിലാക്കിയിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. അപ്പം ഇന്നത്തെ എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.